ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കായംകുളത്താണ്. കായംകുളത്ത് നേരെ ആലപ്പുഴ പോയിട്ട് അവിടെ നിന്ന് ഒരു ചെറിയ ബോട്ടിംഗ് ഒക്കെ ചെയ്യാന്നുള്ള കുറേ നാളത്തെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്, എറണാകുളം വണ്ടിയാണ്. ഇതിന് കയറിയിട്ട് വേണം യാത്ര. ഈ വീഡിയോ ഏകദേശം ഒരു മാസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ ഫോണിന് കുറച്ച് കംപ്ലയിൻറ്റ് കാരണം ഒന്നും നടന്നില്ല. അപ്പം ഒരു മാസം മുമ്പുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ആലപ്പുഴ ചെന്നിട്ട് എങ്ങനെ അവിടുന്ന് ഏറ്റവും ചിലവറഞ്ഞ രീതിയിൽ ബോട്ട് യാത്ര ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ല രസകരമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ മാക്സിമം ആൾക്കാർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എങ്ങനെ വീഡിയോയിലേക്ക് പോകല്ലേ? ഹലോ കൂട്ടുകാരെ, ടു ദ ഡെസ്റ്റിനേഷൻ വിത്ത് ലിജു ആൻഡ് സ്നേഹം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇന്നുള്ളത് ആലപ്പുഴയാണ്. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ഞങ്ങൾ ചെറിയൊരു ബോട്ടിങ്ങിനായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. സീക്കൂട്ടനാട് എന്ന് പറഞ്ഞ ബോട്ട് ഇപ്പോൾ ഏകദേശം ഒരു 4:30 ആകുമ്പോഴത്തേന് വരുമെന്ന് പറഞ്ഞു. അതിനകത്ത് കയറിയിട്ട് ഒരു മണിക്കൂറത്തെ ചെറിയൊരു കറക്കത്തിന് ശേഷം ഏതാണ് സ്ഥലമെന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെയുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വീഡിയോസിനകത്ത് പറയുന്നതായിരിക്കും. എങ്ങനെയുണ്ട്? ഞാൻ രണ്ടുപേരും ആദ്യമായിട്ടാണ്. ഇന്ന് ഫുള്ള് ബസ്സിലായിരുന്നു യാത്ര. കുറെ വട്ടമായിട്ട് ഞങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇറങ്ങണമെന്നൊക്കെ. പക്ഷെ കുറെ കാരണത്താൽ നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റിയില്ല. ഇന്ന് എന്തായാലും ഞങ്ങൾ അതിനുവേണ്ടിയുള്ള സമയം കിട്ടി. പക്ഷെ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് എന്തായാലും 1 മണിക്കൂറത്ത് സീക്കുട്ടനാട് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു കേരള ടൂറിസത്തിന്റെ അണ്ടറിലുള്ള ഒരു ബോട്ടിങ്ങിനാണ് ഇന്ന് യാത്ര. അപ്പോൾ അത് ഏകദേശം 4:30 ആകുമ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമയം ആയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും 1 മണിക്കൂറത്തെ യാത്രയാണ്. പോയിട്ട് എന്തായാലും ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ എന്തായാലും പറയാം. നമ്മുടെ സീക്കുട്ടനാട് എന്തായാലും വന്നിട്ടുണ്ട്. ഈ കിടക്കുന്നതാണ് ആണെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ ഇതിന് മാത്രമാണ് ഈ മേളിലൊക്കെ ഇങ്ങനെ ഒരു ഡെസ്ക് പോലെ ഇങ്ങനെ മേളിലുള്ളത്. മേളിലും ആൾക്കാരൊക്കെ ഇരുന്ന് പോകാൻ പറ്റുന്നത്. വണ്ടി ഇങ്ങോട്ട് തിരിച്ചിടുമായിരിക്കും, എന്തോന്ന് അറിയത്തില്ല. വണ്ടിയല്ലല്ലോ, ബോട്ട്. ഇതിപ്പോ എടുക്കുമായിരിക്കും ഇവിടെ, അറിയില്ല. ഇതിനകത്തോടാണ് ആൾക്കാർ കയറി ഇങ്ങോട്ട് വരുന്നത്. കണ്ടോ, അത് സംഭവം നൈസായി. അവിടെ നമ്മുടെ സീക്കുട്ടനാടിൽ നിന്ന് ഇറങ്ങി ഈ ബോട്ട് കെട്ടിയിട്ടേക്കാണ്. ഈ ബോട്ട് വഴി അങ്ങനെ കയറി ഇപ്പുറത്തിറങ്ങും. അപ്പൊ ഞങ്ങൾ എന്തായാലും ഈ വഴി കയറാം. ഈ വെള്ളമൊക്കെ കുത്തി നീക്കുന്ന രീതിയിലുള്ള വലിയ മുളവടി കൊണ്ട് വെച്ചിട്ടാണ് ഇത് ബോട്ട് കംപ്ലീറ്റ് തിരിക്കുന്നത്. സംഭവമുണ്ട്. ഇത് നല്ല വലിപ്പമുള്ള കേട്ടോ. ഇത് ഇങ്ങനെ കിടക്കുമ്പോഴത്തേന് ആ കംപ്ലീറ്റ് ആ അറ്റത്തുനിന്ന് അവിടുന്ന് തൊട്ട് ഇങ്ങ് വരെ ഉണ്ട്. ഇവിടെ വേറൊരു ബോട്ട് കിടപ്പുണ്ട്. നമുക്ക് മേടിപ്പാലോ? ചേട്ടാ, ഇത് തന്നെയല്ലേ സീക്കുട്ടനാട്? മേടിയിരിക്കല്ലോ അല്ലേ? ഇത് പോയിട്ട് ഏകദേശം എത്ര മണിയാകുമ്പോഴത്തേന് വരുമെന്ന് അറിയാമോ? 7 മണിയാകുമ്പോഴത്തേന് വരും. ഇത് എവിടെയോട്ടാ പോന്നെ? ഓക്കെ, അവിടെ പോയിട്ട് റിട്ടേൺ വരും അല്ലേ? 1 മണിക്കൂർ 1.25 മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ. ഇതാണ് സീക്കുട്ടനാടിനകത്തെ താഴത്തെ നില. ഇതിന് മേലെ അതുപോലൊരു നിലയുണ്ട്. താഴെ കുറെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്തായാലും ഞങ്ങൾ എന്തായാലും മേലോട്ട് എന്തായാലും കയറി നോക്കട്ടെ. സ്നേഹമുണ്ട്. നേരെ മേളിൽ കയറി വന്നിട്ടുണ്ട്. എവിടെ ഇരിക്കുന്നത്? വണ്ടിയിരുത്താൻ നേരെ പെട്ടെന്ന് വെള്ളത്തിൽ പോവോ? ഇതിന് ഇച്ചിരി ഹൈറ്റ് കുറവാണ്. തല ചെറുതായിട്ടൊന്ന് കുനിഞ്ഞു നടക്കണം. വരുന്നു. അത് നിങ്ങൾക്ക് നീളക്കുറവ് വേണ്ട. എനിക്ക് വന്നത് ഷിക്കാര ബോട്ടാന്ന് തോന്നുന്നു. അപ്പം 3, 4, 5 പേരൊക്കെ വേണ്ടിയിട്ട് മാത്രം. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് കുറെ ആൾക്കാരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ബോട്ടിന്റെ കാര്യം. പക്ഷെ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു 1 മണിക്കൂർ 500 രൂപയോ 600 രൂപയാണ്. അപ്പൊ 500 എന്നാ പറഞ്ഞല്ലേ? അപ്പൊ അത്ര റേറ്റ് വരുന്നുണ്ട്. അപ്പം ഇതാകുമ്പോഴത്തേനും നമുക്ക് ചിലവും കുറവാണ്. നൈസായിട്ട് നമുക്ക് ഇതിന്റെ മേലിൽ ഇരുന്ന് നല്ല കാഴ്ചയെ കണ്ടിട്ട് പോവാം എന്നാണ് കരുതുന്നത്. എന്തായാലും ഇത് എടുക്കുമ്പോഴത്തേനും നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പൊ എന്തായാലും ഇതുവരെ ബോട്ട് എടുത്തിട്ടില്ല, ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. ഈ മേലിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഭംഗിയായിട്ടോ. നല്ല വ്യക്തമായിട്ട് നമുക്ക് ഇതെല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇവിടെ തന്നെ ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകൾ ശരിക്കും കിടപ്പുണ്ട്. അപ്പോൾ ഷിക്കാര ബോട്ടിന് നേരത്തെ കണ്ട ടൈപ്പ് ബോട്ടിനൊക്കെ 500 എന്ന് പറഞ്ഞാൽ വലിയ കൂടുതലൊന്നുമല്ല. ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്കാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഓരോന്നിനകത്തുള്ള എക്സ്പീരിയൻസ് പല പല രീതിയിലായിരിക്കും കേട്ടോ. ഇതിപ്പം ചിലവ് കുറഞ്ഞ യാത്രയാണെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ആ സൈഡിൽ നിന്നാണ് ഞങ്ങൾ നടന്നു വന്നത്. KSRTC ബസ് സ്റ്റാൻഡിൽ നടന്നു വന്ന ആ സൈഡിൽ നിന്നാണ്. ഇവിടെ നിങ്ങൾ നടന്നു വരാനായിട്ട് ഏകദേശം ഒരു 100 മീറ്റർ 150 മീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ.
ഓട്ടൊന്നും പിടിക്കേണ്ട വലിയ കാര്യമൊന്നുമില്ല, നടന്നു വരാന്നുള്ള ദൂരമേ ഉള്ളൂ. വെറുതെ ഓട്ടോ പിടിച്ച് കാശ് കളേണ്ട കാര്യമില്ല. ഇത്രയും ചെറിയ ജലപാതേക്കടാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ കിടക്കുന്ന ഈ ബോട്ടുകളൊക്കെ ഇല്ലേ, ഓരോന്നിനും ഓരോരോ എണ്ണമാണ്. സീറ്റിൻ്റെ കപ്പാസിറ്റി ഓരോരോ രീതിയിലാണ്. 5 പേർക്ക് വരുന്നവർക്ക് അങ്ങനെ പോകാം, 7 പേർക്ക് വരുന്നവർക്ക് അങ്ങനെ പോകാം. അങ്ങനെ പല ടൈപ്പുണ്ട്. അപ്പോൾ അതിനൊക്കെ ഡിപ്പെൻസ്, ഓരോരോ ചാർജസിന് വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ നിലവിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ കൂടുതലായിട്ടുള്ള റേറ്റ് ഒന്നുമില്ല. കണ്ടോ, അത് ഇച്ചിരി കൂടെ കുറച്ച് ഫാമിലീസ് 2, 3, 4 ഫാമിലീസിനൊക്കെ വരണമെങ്കിൽ ഈ ടൈപ്പ് ബോട്ടുകൾ എടുക്കാം. കണ്ടോ, ചെറുപറാൻ ഹോണടിക്കുകയാണ്. അയ്യോ, അതിനടുത്തെത്തി കേട്ടോ. ആ ബോട്ടിനടുത്തെത്തി. എന്നിട്ട് അതിന്റെ സൈഡ് മാറി പോവുക. അത് ആളെ കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ അടുപ്പിക്കുന്നില്ലായിരിക്കും, എന്തോന്നും അറിയില്ല. അതോ ഇനി ഈ ബോട്ട് വഴി ആൾക്കാർ കയറുമെന്നും അറിയത്തില്ല. ഇല്ല കേട്ടോ, അടുപ്പിക്കുന്നില്ല. ഇത് പോവാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ അടുപ്പിക്കാനായിരിക്കും വിചാരിച്ചു, പക്ഷെ ഇവിടെ അടുപ്പിക്കുന്നില്ല. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് ബോട്ട് തന്നെയാണെന്നാ തോന്നുന്നത് കേട്ടോ. കാരണം ഇത് ഞാനിപ്പോ ഇരിക്കുന്നതാണ് ഗവൺമെന്റ് ബോട്ട്. ഇതെല്ലാം പ്രൈവറ്റ് ബോട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനൊക്കെ റേറ്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കാം. ഇതിന് മേളിൽ ഇരിക്കാനായിട്ടുള്ള സ്ഥലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഫാമിലീസ് ആയിട്ടൊക്കെ വരുന്നവർ വന്നെടുക്കുന്നതായിരിക്കാം. അതുകൊണ്ടോ നല്ല വലിപ്പമുള്ള റിസോർട്ട് ഉണ്ടോ, കാണാനായിട്ട് പ്രത്യേക ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് ചെയ്തേക്കുന്നത്. ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന രീതിയിലാട്ടോ, നല്ല വലിപ്പമുള്ള. നമ്മളെല്ലാം വണ്ടർലയിലൊക്കെ പോകുമ്പോഴത്തേന് അവിടുത്തെ ആ ഒരു ആംബിയൻസ് അല്ലെ ആ ഒരു കളറിന്റെ കൂട്ടൊക്കെ തന്നെ ചെയ്തേക്കുന്ന കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടനോട് ഇത് എങ്ങോട്ടാ പോകുന്നതിനും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇതിപ്പം എങ്ങോട്ടാ പോകുന്നത്? പോയിട്ട് വരുന്നത്, നിർത്താൻ വരുന്നതിന്റെ ഉൾപ്പെടെ 2 പേര്. കൈനേരി പോയിട്ട് തിരിച്ചു വരും അല്ലേ? എത്ര ചാർജ് എത്ര വരുന്നത്? 60 രൂപ. 1 സൈഡിന് 60 രൂപ. നമുക്കങ്ങനെ ടിക്കറ്റും കാര്യമൊക്കെ കിട്ടി. ഒരാൾക്കാണെങ്കിൽ 60 രൂപ ചാർജ് ആയേക്കുന്നത്. 2 പേർ കൂടെ ആയപ്പോഴത്തേക്കും 120 രൂപ. അത് മേളിലായതുകൊണ്ടാണ്. പക്ഷെ അത് വലിയ കൂടുതലൊന്നുമല്ല, താഴെ ഇതിലും കുറവാണെന്ന് അറിഞ്ഞ് വളരെ കുറവ്. അപ്പോൾ മേളിൽ നിന്നുള്ളതുകൊണ്ട് ഈ ഭംഗിയുള്ള കാഴ്ചയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ താഴത്തെ ടിക്കറ്റ് എടുത്തിട്ട് കാര്യമില്ല. മേളിൽ തന്നെ കയറിയിരിക്കണം, എന്നാലും നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാനുള്ളൂ. നല്ല രസമാണ് കേട്ടോ. താഴെ ആകുമ്പോൾ കുറച്ചുകൂടെ കൺജസ്റ്റഡ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇത്ര നല്ല വ്യൂ ഒന്നും കിട്ടത്തില്ല. ഇതിന്റെ ബാക്കി വരുന്ന എനിക്കൊന്ന് വേഗയാന്ന് തോന്നുന്നു. നമ്മുടെ ഈ നോൺ എ സിയും AC ആയിട്ടുള്ള ആലപ്പുഴയുടെ ഇവിടെ നിന്നുള്ള അത്യാവശ്യം ഇപ്പം നല്ല രീതിയിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രീമിയം ആയിട്ട് വരുന്ന രീതിയിലുള്ള ബോട്ട് സർവീസാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ തന്നെയാണ്, പക്ഷെ ചാർജസ് ഉണ്ട്. അതിനനുസരിച്ചുള്ള സജ്ജീകരണം, കാര്യങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. seekuttanad സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റ്, seekuttanad. കണ്ടോ, ബുക്കിംഗ് നമ്പർ. ആൾക്കാരെ അടിച്ചു പൊളിച്ച് അതിനകത്ത് ഡാൻസ് ഒക്കെ കളിച്ച് പോകാനുണ്ടോ? പോയി. അതിന് പല പല ചാർജസ് വരുന്നുണ്ട് കേട്ടോ. കയാക്കിംഗ് ചെയ്യുന്നുണ്ടോ? കയാക്കിംഗ് താഴെ ചെയ്യുന്നുണ്ട്. കുറെ ആൾക്കാർ കയാക്കിംഗ് ചെയ്യുന്നുണ്ട്. മഴയ്ക്കുള്ള കൂരാപ്പാണെന്ന് അറിയത്തില്ല. നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് കാലാവസ്ഥ. കണ്ടോ, മേഘമൊക്കെ കംപ്ലീറ്റ് മാറി. മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്നാ തോന്നുന്നത്. എന്താണെന്ന് അറിയത്തില്ല.
ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ കുറച്ച് ഇങ്ങപ്പുറത്തോട് മാറി. പാവം കണ്ടോ, സ്നേഹം കണ്ടോ ഒറ്റയിരിക്കുന്ന കഷ്ടം. ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചു സ്നേഹ. ഞങ്ങൾ കുടിക്കാനായിട്ട് കണ്ട ചിപ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ എന്തായിരുന്നു, ചീനി ചിപ്സ്. പക്ഷേ കുറെ നേരമായിട്ട് ആലോചിക്കുക, പേരൊക്കെ പറയാനായിട്ട് മറന്നുപോയി, ഒന്നും പറയണ്ട. സായിപ്പ് മദാമയൊക്കെ നല്ലൊരു ചിരിച്ച് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഹൗസ് ബോട്ട് ശരിക്കും ഹൗസ് ബോട്ട് കേട്ടോ, എന്തോരാണോ. അങ്ങനെ നമ്മൾ SN ബോട്ട് ജെട്ടി എന്ന് പറഞ്ഞ ബോട്ട് ജെട്ടി എത്തിയിരിക്കും. SN അതാണ്. ചേട്ടാ രണ്ടുപേരും സ്ഥലം ട്രിവാൻഡ്രം. എന്ത് രസമാണെന്നറിയാം ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്. നിങ്ങൾ എല്ലാവരും മാക്സിമം വരാനായിട്ട് ശ്രമിക്കണം. ഇത്രയും റേറ്റ് കുറഞ്ഞ അല്ലെങ്കിൽ ഇത്രയും നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു യാത്രയാണ്. അപ്പം അതുമല്ല റേറ്റ് വളരെ കുറവാണ്. ഒരു സൈഡ് ഇപ്പം ഞങ്ങൾക്ക് എടുത്തതിന് ഏകദേശം 60 രൂപ ടിക്കറ്റാണ് ഒരാൾക്ക് അയക്കുന്നത്, കൈനഗിരി വരെ. അപ്പൊ അവിടുന്ന് തന്നെ റിട്ടേൺ വരുമ്പോഴത്തേനും 60 രൂപ. അപ്പം ഒരാൾക്ക് 120 രൂപ ആവത്തുള്ളൂ, 2 പേർക്ക് 240 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും റേറ്റ് നല്ല കുറവുണ്ട്. ഇത് എന്ത് ഭംഗിയാണ് നോക്കിയാൽ, സീനറി ബാക്കിലൊക്കെ ഉള്ള സ്ഥലങ്ങളെല്ലാം നോക്കി എന്ത് രസം നോക്കിയാണ്ട്. അപ്പം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിട്ടോ. എല്ലാവരും മാക്സിമം വരാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത്രയും ചെലവ് ചുരുങ്ങിയ രീതിയിലുള്ള നല്ല അടിപൊളി യാത്രയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും വരാനായിട്ട് ശ്രമിക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഇതിന്റെ ടൈമിങ് കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ പറയാം. അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം വൈകുന്നേരം 4-4:30 ആയി. 4:30 ആയപ്പോഴത്തേന് തന്നെ ഒരു 10 മിനിറ്റ് തന്നെ കുട്ടനാടിന്റെ സീക്കുട്ടനാട് എന്നുള്ള ബോട്ട് വന്നു. അതിനകത്താണ് ഞങ്ങൾ കയറിയത്. അപ്പം ഇത് നമ്മുടെ ഗവൺമെന്റിന്റെ കീഴിലുള്ള ബോട്ടാണ്. അപ്പം അതുകൊണ്ട് റേറ്റും കാര്യങ്ങളും അതിനനുസരിച്ചേ ഉള്ളൂ. ഇതിന് മേളിൽ ഇരുന്ന് യാത്ര ചെയ്യാം. മേളിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നതാണ് 60 രൂപ വരുന്നത്. താഴത്തെ റേറ്റ് എന്തായാലും ഞാൻ ചോദിച്ചിട്ട് എന്തായാലും പറയാം. താഴെ ഇതിനേക്കാൾ റേറ്റ് കുറവാണെന്നാണ് എന്റെ അറിവ്. ചെലവ് ചുരുക്കി യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് സ്വീകരിക്കാന്നേ ഉള്ളൂ. അല്ലാതെ പിന്നെ വേഗ എന്ന് പറഞ്ഞ ഇതുണ്ട്, അങ്ങനെ കുറെ വേറെ അല്ലാത്തുള്ള സർവീസും കാര്യങ്ങളും ഗവൺമെന്റിന്റെ അണ്ടറിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതിന്റെ റേറ്റും കാര്യങ്ങളും കുറച്ചുകൂടെ കൂടുതലാണ് വരുന്നത്. 600 രൂപ AC വരും, നോൺ AC ഒക്കെ വരുമ്പോൾ 400 രൂപ അതുകൊണ്ട് നോൺ AC വരുന്നത് ഒരാൾക്ക്. അപ്പൊ അതിനകത്ത് ഫുഡും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. 1 ഡേ ഫുള്ള് കംപ്ലീറ്റ് നമുക്ക് അടിച്ചു പൊടിച്ച് അതിനകത്ത് യാത്ര ചെയ്യാം. പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് അടിപൊളിയായിട്ട് പോകും. ഇതിനകത്ത് അതൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ നല്ല വ്യൂ ഒക്കെ കണ്ട് വളരെ കാമാനികമായിട്ടായിട്ട് നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് പോയിട്ട് വരാം. നല്ല രസമാണ്. അതല്ല പ്രത്യേകിച്ച് ഇവിടെ മേടി വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സ്നേഹ ഇരുന്ന് കപ്പ മൊത്തം തിന്നു തീർക്കും കണ്ടോ. ദേ കപ്പ കംപ്ലീറ്റ് കപ്പ ഒറ്റക്ക് ഇരുന്ന് തിന്നോ. നോർത്ത് ബോട്ട് ജെട്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അടുത്തടുത്തുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5-10 മിനിറ്റ് ഓരോരോ ബോട്ട് ജെട്ടികളുണ്ട് അല്ലേ. 5 മിനിറ്റിനകത്തേ ഉള്ളൂ അല്ലെ. 5 മിനിറ്റ് 10 മിനിറ്റ് യാത്ര ചെയ്യുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ബോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ബസ്സിനകത്ത് യാത്ര ചെയ്യുന്ന പോലെ തന്നെ ഒരു 3 മിനിറ്റ് 5 മിനിറ്റ് യാത്ര ചെയ്യുമ്പോഴത്തേനും ഓരോരോ ബസ് സ്റ്റാൻഡ് വരുന്ന ബസ് സ്റ്റോപ്പ് വരുന്ന പോലെ തന്നെ അടുത്തടുത്ത് ബോട്ട് ജെട്ടിയുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇതിന് അടുത്തൊക്കെ ഉള്ളവർ ഇതിനെ ഒത്തിരി ആശ്രയിക്കുന്നുണ്ടാവാം. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത ബോട്ട് എഴുതി. ഇത് 5 മിനിറ്റ് ഒന്നും ഇല്ല കേട്ടോ, 2 മിനിറ്റ് 1 മിനിറ്റിനകത്ത് അടുപ്പിച്ചടുപ്പിച്ച് ബോട്ട് ജെട്ടിയാണ്. ഈ ബോട്ട് വരുമ്പോഴത്തേനും വെള്ളം കിടന്ന് ഓളം തള്ളുന്നുണ്ട്, നല്ല രീതിയിൽ കിടന്ന് അടിക്കുന്നുണ്ട്. പക്ഷെ ഈ ബോട്ട് ജെട്ടിക്ക് ഒരു പ്രശ്നമുണ്ട്, പേരില്ലാത്തൊരു ബോട്ട് ജെട്ടിയാണ്. എന്റെ പേര് എവിടെ പോയെന്ന് അറിയത്തില്ല. ഇതുവരെ നമ്മൾ വന്ന കണ്ടതിനെല്ലാം പേരുണ്ടായിരുന്നു, ഇതിന് മാത്രം പേരില്ല.
ഹോൺ അടിച്ചിട്ട് ഉണ്ടാവും. ഇവിടെ സ്ഥലമില്ല സത്യം പറഞ്ഞാൽ, ഇതുവഴി ബോട്ട് പോകാനായിട്ടുള്ള സ്ഥലമില്ല. കായലിനേക്കാളും കൂടുതൽ ഹൗസ് ബോട്ടും അല്ലാത്ത ബോട്ടുകളുമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കണ്ടത് കാണുമ്പോൾ മനസ്സിലാവും, അത്രയ്ക്ക് ഹൗസ് ബോട്ടാണ്. ഇത് എന്തോ ഒരു ഹൗസ് ബോട്ടാണ്. ഇവിടെ ഒരെണ്ണം, അവിടെ ഒരെണ്ണം, ശരിക്കും ദേ വരുന്നു അടുത്തത്. ഇതിനപ്പുറത്തുണ്ട്. താണ്ട് കണ്ടോ ഹൗസ് ബോട്ട് ഉണ്ടോ കിടക്കുന്നത്? എന്തൊരു ഹൗസ് ബോട്ട്! ഹൗസ് ബോട്ട് കൊണ്ട് ഇവിടെ നിറഞ്ഞു കിടക്കുമെന്ന് പറയാം. കായലിനേക്കാളും കൂടെ കംപ്ലീറ്റ് ഹൗസ് ബോട്ടാണ്. അപ്പൊ അത്രയും ടൂറിസത്തിനുള്ള ആൾക്കാർ വരുന്നുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. എന്റെ പൊന്നെ, സ്പീഡ് ബോട്ടിനകത്ത് 2 3 പേരുണ്ട്. ഇത് കാണിക്കുന്നുണ്ടോ? എന്റെ അമ്മേ, വളരെ നൈസ് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. നല്ല രസമായിരിക്കും. അമ്മാതിരി വീടില്ല എവിടുന്ന കേട്ടോ. പെടലിയൊക്കെ പിന്നെ ബാക്കി ഉണ്ടാവുന്ന പറയാൻ പറ്റത്തില്ല. ദേ വരുന്നു. എന്ത് പോക്കാ നോക്കി. ഇവിടെ ഒരു വീട് കണ്ടോ? ഓ അടിപൊളി. ആ വീട്ടിലൊക്കെ ഇരിക്കുന്ന ഒരു ആംബിയൻസ് എന്തുവായിരിക്കും, അടിപൊളിയായിരിക്കും. നല്ല കാറ്റ്, അടിപൊളി, നല്ല രസമായിരിക്കും. ഇത് കൊള്ളാൻ കേട്ടോ. നല്ല ഫ്രെയിമാണ്. നല്ല രീതി മരങ്ങളൊക്കെ കംപ്ലീറ്റ് വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല കുഞ്ഞൊരു വീട്. വീടുണ്ടോ? നല്ല രസമുണ്ടല്ലേ. ഇപ്പൊ സമയം ഏകദേശം 5:30 ഞങ്ങളൊരു 4:40 കഴിയുമ്പോഴത്തേനാണ് ബോട്ട് അവിടുന്ന് എടുത്തത്. 4:30 ആകുമ്പോഴത്തേനാണ് ബോട്ട് വരുന്നത്. അപ്പൊ ഏകദേശം ഇപ്പൊ ഒരു 40-50 മിനിറ്റ് മേലുള്ള യാത്രയായി. എനിക്ക് തോന്നുന്നു ഇനി ഒരു 10-20 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേന് തിരിക്കുമെന്ന് തോന്നുന്നു. ഇവിടുന്ന് തിരിക്കുമോന്നൊന്നും അറിയത്തില്ല. കാനിഗിരി എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഒരു കൈനഗിരി ജയശ്രീ ഒക്കെ നമുക്ക് കാണാം. കൈനഗിരി ജയശ്രീ എന്തായിരുന്നു? കൈനഗിരി ജയശ്രീ അല്ല ജയശ്രീ അങ്ങനെ കണ്ടാ തോന്നുന്നു പേര്. ആരുടെ? നമ്മുടെ പുള്ളിപ്പുലികളും മാട്ടുകുട്ടികളും അത് പറയുന്നുണ്ട്. പക്ഷെ ഏതാണ് വീടെന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊറേയൊക്കെ ഞങ്ങൾ നോക്കി, വീട് അങ്ങോട്ട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ വീടും ഒരേപോലെയൊക്കെ തന്നെയാണ്. നല്ലൊരു അനുഭവമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും. അച്ഛനും കേട്ടില്ലേ? അല്ല, ഈ ആലപ്പുഴ ആദ്യമായിട്ടാണ്. ചേട്ടാ ഇതാണോ കൈനഗിരി എന്ന് പറഞ്ഞത്? ലാസ്റ്റ് സ്റ്റോപ്പ് ഇതാണോ? ഇവിടെ എന്തായാലും ഒരു 10 മിനിറ്റോളം നിർത്തും. ഞങ്ങൾ എന്തായാലും ഇവിടെ ഇറങ്ങി എന്തായാലും കാഴ്ചകളായി കണ്ടിട്ട് വരട്ടെ. എന്തായാലും താഴോട്ട് എന്തായാലും ഇറങ്ങി നോക്കാം. 10 മിനിറ്റ് ടീ ബ്രേക്ക് ഉണ്ടല്ലോ. ഉള്ള സമയത്തൊക്കെ ഇറങ്ങി കൈനഗിരി നാടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ കൈനഗിരി നാട്ടിൽ നമ്മൾ കാലുകുത്തി. സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരു സ്ഥലമായിരുന്നല്ലേ. എന്നിവിടെ വരുമെന്നോ ഇവിടെ എത്തുമെന്നോ കൈനഗിരിയിലോട്ടൊന്നോ പോകുന്നതെന്നോ ഒന്നും ഒരു പ്ലാൻ ചെയ്തിട്ടല്ല നമ്മൾ വന്നത്. കൈനഗിരി നാട്ടിലോട്ടൊന്നുമല്ല. സെekuttanad പറഞ്ഞ ബോട്ടിനകത്ത് യാത്ര ചെയ്യണം. അതിന്റെ സമയവും ഇന്ന് തന്നെയാണ്, കൃത്യമില്ലായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് കറക്റ്റായിട്ട് വന്നു. നീ കറക്റ്റ് പഠിക്കണ്ട, എനിക്ക് പേടിയാ. എന്തിനാ ജെയ്ജെയൊക്കെ ഹോ എന്ന് പറഞ്ഞ പടത്തിനകത്ത് കണ്ടവരാണ്. ഓ ഇതാന്ന് പറഞ്ഞ കരേട്ടാ അങ്ങോട്ട് വിടണ്ട, വെറുതെ എന്തിനാ അങ്ങോട്ട് വിട്ടിട്ട് അടിയുള്ള കൊള്ളാമേ. 10 മിനിറ്റത്തേക്കുണ്ട്. ഇവിടുന്ന് ഒരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് പോകും. അവിടെ തറവാടാന്ന് തോന്നുന്നു. നല്ല രസമുള്ള ഒരു വീടാണ്. എന്ത് വലിപ്പമാണെന്നൊക്കെ. അതിന് മേലോഷമൊക്കെ ഉണ്ടോ? നല്ല ഭംഗിയുണ്ട്. എന്താ മേലോഷൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കട്ടെ. നീ എവിടെ പോവാ? വാ ഇങ്ങോട്ട് പൊക്കോണം പറഞ്ഞ പറ്റി. ചേട്ടാ അതുപോലെ നമ്മുടെ ഈ seekuttanad എന്ന് പറഞ്ഞ ഇത് എത്ര മണിക്കാണ് രാവിലത്തെ സ്റ്റാർട്ട് ചെയ്യുന്നത്? 5:45 തുടങ്ങും അല്ലേ? അത് ഏത് സ്ഥലത്തോട്ടാ പോകുന്നത്? ഈ റൂട്ട് തന്നെയാണോ?
ഓക്കെ. അപ്പൊ ഈ കോട്ടയം പോകുന്ന റൂട്ട് അത് വേറെയാണോ വണ്ടി? കോട്ടയം നമുക്ക് അപ്പുറത്തേക്കുള്ള ബോട്ടില്ല, സാധാ ബോട്ട്. അപ്പൊ ഇത് എത്ര ട്രിപ്പ് ഉണ്ട് ഒരു ദിവസം? ഒരു ദിവസം ഇതൊരു 5:45 തുടങ്ങുന്നത്. വെളുപ്പിന് 5 മണിക്ക് 5:45 തുടങ്ങും. 5:45, 10:45, 4:45. അതിപ്പോ നമ്മള് ലാസ്റ്റ് വന്നേ ഇപ്പഴത്തെ ഇതുകൊണ്ട് തീരുവോ അല്ലേ? നമുക്ക് ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഇതുപോലെ തന്നെ ഉള്ള അപ്പോഴത്തേക്കുള്ള ബോട്ട് ഉണ്ടോ? സീക്കുട്ടനാട് എന്ന് പറഞ്ഞ വേറൊരു സർവീസ് ഉണ്ട്. പാതിരാമണിൽ പോയി കുമരകം പോയി. അത് കോട്ടയൊക്കെ പോകുന്നുണ്ടോ? കോട്ടയം പോകും. കുമരകം വഴി കറക്റ്റ് ആലപ്പുഴ വരും. അതൊരു 5 മണിക്കൂർ യാത്രയുണ്ട്. അതിന് അപ്പുറത്തേക്ക് പിന്നെ 500 പോയി അവിടേക്ക് ഒരു 400 പോയി. AC നോൺ AC ആയിട്ട് ഉള്ളത് അതാ? AC ഇല്ല. അത് വേഗയാന്ന് തോന്നുന്നു. വേഗ അതിന് ചാർജ് 600 തോന്നുന്നു. 600, 400. ഇതെല്ലാം എല്ലാ ദിവസവും ഉണ്ടോ? എല്ലാ ദിവസവും ഉണ്ട്. 11:30 സ്റ്റാർട്ട്. ഇതിന് നമുക്കിപ്പോ നമുക്ക് താഴെ ഇരുന്ന് വരുവാണെങ്കിൽ റേറ്റ് കുറവുണ്ടോ? റേറ്റ് കുറവാണ്. അത് ഇത്രയും ദൂരം വരുമ്പോ എത്ര റേറ്റ് ആവുന്നു? 23 രൂപ. ചേട്ടന് വേറെ എങ്ങനെയായിരുന്നു? നമ്മുടെ ഈ ബോട്ടിന്റെ എന്തായിട്ടാണ്? സ്രാങ്ക്. ചേട്ടനോ? എന്തായിട്ടാണ്? കാരണം ഇതിനകത്തുള്ള ഒന്നും പേര് നമ്മളെ സത്യം പറഞ്ഞാൽ കേട്ടിട്ട് പരിചയമില്ല. മൊത്തത്തിൽ ഇതിനകത്ത് എത്ര പേരുണ്ട്? 4 പേരോ? 5 പേരുണ്ട്. ആരൊക്കെ? ടിക്കറ്റ് കൊടുക്കണം. അത് ഇതാണ് നമ്മള് വന്ന ചേട്ടന്മാരുടെ പേരെങ്ങനാ? ഐസൽ. ചേട്ടന്റെയോ? അനസ്. സ്നേഹമുണ്ടോ കയറിയിരിക്കുന്നു? ഞാൻ വരണ്ടേ? എന്റെ കെട്ടൊക്കെ ചേട്ടൻ കെട്ടൊക്കെ കഴിച്ച് ചേട്ടൻ നൈസായിട്ട് ചാടി കയറി. ഞാൻ വെള്ളത്തിൽ പോകും. കയറിയേക്കാം, വെറുതെ എന്തിനാ. എഞ്ചിന്റെ കൺട്രോൾ എല്ലാം അപ്പുറത്താ ചെയ്യുന്നത് അല്ലേ? ഓക്കെ. ഈ നമ്മൾ മറ്റേ തിരിക്കാനും അങ്ങനെയുള്ള കാര്യം അല്ലേ? ഉള്ള സംഭവം. എഞ്ചിന്റെ എല്ലാ പ്രവർത്തനം ബാക്കി ഇരിക്കുന്ന ചേട്ടനെ. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തിരിച്ചു. നമ്മുടെ നാട്ടിലേക്ക് ആലപ്പുഴ കൂട്ടി അവിടുന്ന് പിന്നെ നമ്മുടെ നാട്ടിൽ. ഇനി ഒരു വട്ടം യാത്ര വരുന്നുണ്ട്. ഇനി ഞങ്ങൾ മാത്രമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ടീം ഉണ്ടാവും. അപ്പൊ അങ്ങനെ എന്തായാലും വരാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് സീക്കുട്ടനാടെന്ന് തന്നെ പറഞ്ഞ് ഇതിന്റെ കുറച്ചുകൂടെ റേറ്റ് കൂടിയ ഒരു ബോട്ട് ഉണ്ട്. അവിടെ നമുക്ക് കുറച്ച് നല്ല കാഴ്ചകളൊക്കെ ഉള്ള ഒരു 5 മണിക്കൂർ കംപ്ലീറ്റ് യാത്ര, കായലിലേക്കുള്ള ഒരു യാത്ര വരുന്ന നല്ലൊരു ഇതുണ്ടാവും. അത് താമസിക്കാൻ നമ്മൾ എന്തായാലും ചെയ്യുന്നതാണ്. സീക്കുട്ടനാടും വേഗ എന്ന് പറഞ്ഞു അതിനെപ്പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. യൂട്യൂബിനകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഇതിന്റെ രണ്ടിന്റെ കാഴ്ചകൾ എന്തായാലും രണ്ടിന്റെ എന്ന് പറഞ്ഞാൽ ഇത് നല്ല കാഴ്ചകളായിട്ട് കാര്യങ്ങളായിട്ട് പക്ഷെ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ. ഇത് ഇത്രയും ചെലവ് ചുരുങ്ങിയ രീതിയിൽ, അതാണ് എപ്പോഴും പറയാനായിട്ട് നമുക്കുള്ളത്. ഇത്രയും ചെലവ് ചുരുങ്ങിയ രീതിയിൽ വരുവാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. വലിയ റേറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം സ്ഥലവും കൊള്ളാം, നല്ല രസമാണ്. സൺഡേ ഒക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. ആലപ്പുഴയിൽ നിന്ന് നടന്നു വരിക, നേരെ ബോട്ടിൽ കയറുക, ഇങ്ങനെയുള്ള അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കാണുക, പോവുക. കൊച്ചു പരിപാടിയുള്ളൂ, കൊച്ചു ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരും. റേറ്റും കാര്യങ്ങളൊക്കെ പോവാം. ഇവിടെ താഴെ ഇരുന്ന് പോകുന്നതിന്റെ റേറ്റ് ഉണ്ട് 46 രൂപയായിട്ടേ ഉള്ളൂ. ഒരാൾക്കപ്പ് 23 രൂപ. ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ നിറച്ചു ആൾക്കാരായിരുന്നു. തിരിച്ചു പോകുമ്പോ കണ്ടോ ബോട്ട് കംപ്ലീറ്റ് കാലിയായി. ഇതിനെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ആൾക്കാർ ഞങ്ങൾ വൈകുന്നേരം പോയിട്ട് സത്യം പറഞ്ഞ യാത്ര നല്ല അടിപൊളിയായിരുന്നു. നല്ല കളറായിരുന്നു എന്ന് പറയാം. കാണേണ്ട കണ്ട് കാണുന്ന പോലെ നല്ല ഭംഗിയായിരുന്നു.
സൂര്യനൊക്കെ അസ്തമിക്കുന്നത് കാണാനായിട്ട് പറ്റി. നല്ല രസമാണ്. കണ്ടോ, കളർ കണ്ടോ, അടിപൊളിയല്ലേ. അത് മാത്രമല്ല വെയിൽ വളരെ കുറവാണ്. അപ്പം ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല വെയിലായിരിക്കും, നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട്. പക്ഷെ വൈകുന്നേരവും രാവിലെ ആയിരിക്കും ഏറ്റവും നല്ലത്. മാക്സിമം വൈകുന്നേരം രാവിലെ പോകാനായിട്ട് നോക്കുക. കണ്ടോ, തിരിച്ചു വന്ന വഴി കണ്ടോ വണ്ടിക്കകത്ത് ഡീസൽ അടിക്കുന്നുണ്ടോ. സൈഡിലായിട്ടാണ് ഡീസൽ അടിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര എന്തായാലും കംപ്ലീറ്റ് ആയി. ഇപ്പൊ സമയം ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും സീക്കുട്ടനാടിന്റെ യാത്ര എന്തായാലും കഴിഞ്ഞു. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇതിലും നല്ല രീതിയിൽ അടുത്ത എന്തായാലും നല്ല അടിപൊളി ഒരു എപ്പിസോഡായിട്ട് ഞങ്ങൾ വരുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എന്തായാലും നല്ലൊരു വീഡിയോസ് ആയിട്ട് എന്തായാലും അടുത്ത് എന്തായാലും വരുന്നതാണ്. നല്ല അടിപൊളി കാഴ്ചകളും കാര്യങ്ങളും വരും. ഓക്കെ.